നമസ്കാരം. മലയാളം എക്സ്പ്രസ് ന്യൂസിന്റെ പ്രതിദിന സംവാദ പരിപാടിയായ ബിഗ് ബീറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അടച്ചുപൂട്ടൽ പുകമറയും. തിരുവനന്തപുരത്തെ പ്രമുഖ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഈ മഹാമാരിയുമായി ബന്ധപ്പെട്ട് നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ താൽക്കാലികമായി ലൈസൻസ് റദ്ദാക്കാനുള്ള തീരുമാനം തിരുവനന്തപുരം കോർപ്പറേഷൻ വരുത്തിവച്ച വിലയ്ക്കു ശേഷമുള്ള ഒരു തിരുത്തൽ നടപടി. ആ തിരുത്തൽ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ള വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്റെ കൂടെ തിരുവനന്തപുരം നഗരം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മഹാമാരിയുടെ ഒരു വലിയ വ്യാപനത്തിന്റെ അവസ്ഥയെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ രാഖി രവികുമാർ ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കെടുക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണപക്ഷ കൗൺസിലർ കൗൺസിലറായിരിക്കുന്ന പാളയം രാജൻ ചർച്ചയിൽ ഒപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെതിരെ ഉയർന്ന വലിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനം ചെയ്യുകയല്ല, അവ സ്ഥിരമായി കൂട്ടിയിടണം എന്ന നിലപാടുമായി രംഗത്തെത്തുകയും അതിന് പരാതി സമർപ്പിക്കുകയും ഒക്കെ ചെയ്ത ബിജെപിയുടെ ജില്ലാ ട്രഷറർ ശ്രീ നിഷാന്ത് സുഗുണൻ നമ്മളോടൊപ്പം ഉണ്ട്. മാധ്യമപ്രവർത്തകനും സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ എസ് ജോർജ് കുട്ടി ഒപ്പം ചേരുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ആദ്യം നിഷാന്തിലേക്കാണ്. നിഷാന്ത്, കോർപ്പറേഷൻ ഈ കൂടത്തെ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നിയമലംഘനം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് താൽക്കാലികമായി റദ്ദു ചെയ്യാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ രണ്ട് പ്രമുഖ സ്ഥാപനങ്ങളായ പോക്കീസിനെതിരെയും രാമചന്ദ്രനെതിരെയും ആ നടപടി വന്നു. പിന്നീട് നമ്മൾ പൂട്ടണം എന്നുള്ള ഒരു നിലപാടിലേക്ക് ബി ജെ പിയുടെ മുഖ്യ ഭാരവാഹിയായ താങ്കൾ എത്തുന്നതിന്റെ ഒരു കാരണം എന്താണ്? അങ്ങനെ പൂട്ടേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടോ? നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളാണ് ഇവിടെ. നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് COVID-19 വ്യാപിച്ച് തിരുവനന്തപുരം നഗരം മൊത്തം അടച്ചിടേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഓരോ ദിവസവും ഈ കോവിഡുമായി ബന്ധപ്പെട്ട് 100-നു മുകളിലേക്ക് നമ്മുടെ സംഖ്യ 200-ലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എനിക്കൊരു തിരുവനന്തപുരത്ത് കൊഞ്ചിറവിള ഭാഗത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവർക്കാണ് ഈ വ്യാപകനുമായി ആദ്യമായി കോവിഡ് വരുന്നത്. ആ സമയത്ത് തന്നെയാണ് നമ്മൾ ആശങ്ക ഉണ്ടാക്കി. കാര്യം, തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെന്ററിൽ ഇത്രയും വലിയൊരു ഷോപ്പിംഗ് മാൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോ ആ ഓട്ടോ ഡ്രൈവർക്ക് COVID-19 വന്ന സമയത്ത് അതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്താൻ ആ സമയത്ത് സാധിച്ചില്ലായിരുന്നു. ആ സമയം മുതലാണ് നമ്മൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും പറഞ്ഞു, ഈ COVID-19 വ്യാപനം ആരംഭിച്ചിരിക്കുന്നത് ഈ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൽ നിന്നാണ് എന്ന് നമ്മളെല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. അന്ന് ഇവിടുത്തെ ഭരണാധികാരികളായിട്ടുള്ള കോർപ്പറേഷനോ അതുപോലെ ജില്ലാ ഭരണകൂടമോ പോലീസോ അതിന് വേണ്ടത്ര നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇന്ന് സാമൂഹിക വ്യാപനം എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയെ തന്നെ മൊത്തത്തിൽ കാർന്നു തിന്നുന്ന രീതിയിലേക്ക് ഈ COVID-19 എത്തി നിൽക്കും. നമുക്കറിയാം, ഈ രാമചന്ദ്ര പോലുള്ള ടെക്സ്റ്റൈൽസുകളിൽ അല്ലെങ്കിൽ ഈ ഷോപ്പിംഗ് മാളിലേക്ക് വരുന്നത് നമ്മുടെ റൂറൽ ഏരിയയിൽപ്പെട്ട ആൾക്കാരും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽപ്പെട്ട ആൾക്കാരുമാണ് ഏറ്റവും കൂടുതൽ ഈ ഇത്തരത്തിലുള്ള ഷോപ്പിംഗ് മാളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന അപ്പം ഇന്നിപ്പോൾ നമ്മൾ തിരുവനന്തപുരം നഗരത്തെ മാത്രമാണ് ഈ എന്താ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്ന് പല പഞ്ചായത്തും പാറശാല മുതൽ അരുവിക്കര പല പഞ്ചായത്തുകളിലും ഇന്ന് COVID-19 വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സാഹചര്യം, ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന കണ്ടുപിടിക്കാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. നമുക്ക് ഒരു സംശയം, ബലമായ സംശയമുള്ളത് ഇത് സംഭവിച്ചിരിക്കുന്നത് ഈ രാമചന്ദ്രയും പോത്തീസും പോലുള്ള ടെക്സ്റ്റൈൽസുകളിൽ നിന്നാണ് എന്ന് ഉറപ്പുണ്ട്. കാരണം ഇവിടെ ഇവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഇവിടുത്തെ തൊഴിലാളികൾ എന്ന് പറയുന്നത് അവര് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്നത്. ഈ തമിഴ്നാട്ടിൽ നിന്നും ഒരു മാനദണ്ഡവും ഇല്ലാതെ അല്ലെങ്കിൽ ഈ കോവിഡ് മാനദണ്ഡങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ ഈ ടെക്സ്റ്റൈലിലേക്ക് കൊണ്ടുവരികയും യഥേഷ്ടം കൊണ്ടുവന്ന് ഒരു ക്വാറന്റൈൻ സംവിധാനമോ ഒന്നും ഒരുക്കാതെ തന്നെ, ഒരു മാനദണ്ഡവും ഒരുക്കാതെ തന്നെ, ഒരു പ്രോട്ടോകോളും പാലിക്കാതെ
ഈ തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവരികയും അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും ചെയ്യും. അവിടെ പോയ ആൾക്കാർക്കാണ് ഈ കോവിഡ് അവിടെ നിന്നാണ് ഈ രോഗം പടർന്നതും ഈ ജില്ലയുടെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ മേഖലയിലേക്ക് പടരാനുള്ള സാഹചര്യം. ഇവിടെയാണ് നമുക്ക് സംശയം തോന്നുന്നത്, ഈ നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിലെ ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ മൂക്കിന്റെ താഴെ, അതായത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരന് പുറത്തിറങ്ങണമെങ്കിൽ ഈ രാമചന്ദ്രയിലെ തൊഴിലാളികൾ താമസിക്കുന്ന ആ ഗോഡൌണിന് മുന്നിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് അവിടെ കൊണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്നും ഈ തൊഴിലാളികളെ താമസിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യമാണ് നമുക്ക് സംശയമുണ്ടാക്കുന്നത്. ഇവിടുത്തെ ഒരു ജില്ലാ ഭരണകൂടമുണ്ട്, അതോടൊപ്പം തന്നെ നഗരസഭയുണ്ട്, അതോടൊപ്പം പോലീസ് സംവിധാനമുണ്ട്. ഇവരെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവിടെ ഈ ഇത്രയും തൊഴിലാളികളെ കൊണ്ട് ഒരുമിച്ച് പാർപ്പിച്ചിരിക്കുന്നത്? ഒരു പ്രോട്ടോക്കോളും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ക്വാറന്റൈൻ സംവിധാനവും ഇല്ലാതെ എങ്ങനെയാണ് പാർപ്പിച്ചത്? അപ്പോ ഇതിന് ഉത്തരവാദി ആയിട്ടുള്ളത് ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആണ്, കോർപ്പറേഷനാണ്, ജില്ലാ ഭരണകൂടമാണ്, പോലീസാണ്. ഇവരുടെ എല്ലാവരുടെയും ഒത്തുകളിയുടെ അടിസ്ഥാനത്തിൽ അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കോവിഡ് വ്യാപനം ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ എത്തിയിരിക്കുന്നത്. എനിക്ക് നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം, അത് അടുത്ത സമയങ്ങളിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും. ശ്രീ പാളയൻരാജൻ ഉണ്ട്. ശ്രീ പാളയൻരാജൻ, താങ്കൾക്ക് നഗരത്തെ നന്നായി അറിയാവുന്ന ഒരാളാണ്, നഗരത്തിൽ നഗരസഭയുമായി ബന്ധപ്പെട്ട് ദീർഘകാലം പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരുപാട് ചുമതലകൾ വഹിച്ച ജനപ്രതിനിധി കൂടിയാണ്. ആ നിലയ്ക്ക് നഗരത്തിന്റെ ഓരോ ചലനങ്ങളും കൃത്യമായി അറിയാവുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് കൂടി ഈ പറയുന്ന ആരോപണങ്ങൾ, ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ ട്രഷററാണ് നിഷാന്ത് സുബ്രഹ്മണ്യൻ, നിഷാന്താണ് രാമചന്ദ്രൻ അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെതിരെ ഈ താൽക്കാലികമായ ലൈസൻസ് റദ്ദാക്കൽ പോരാ എന്നുള്ള ഒരു നിലപാടുമായി പരസ്യമായി പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ കോർപ്പറേഷന്റേത് അടക്കമുള്ള അലംഭാവം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ബോധപൂർവം കണ്ണടച്ചു കൊടുത്ത ഒരു വലിയ സമൂഹ വ്യാപനത്തിന്റെ ഘട്ടത്തിലേക്കാണ് തലസ്ഥാന നഗരം എത്തി നിൽക്കുന്നത് എന്നുള്ള ആക്ഷേപത്തിന് കോർപ്പറേഷൻ എന്താണ് മറുപടി പറയാൻ? ആക്ഷേപങ്ങൾ ഒരു ഞാൻ ഈ അവസരത്തിൽ തയ്യാറാവുന്നില്ല. കാരണം കോവിഡ് 19 വല്ലാതെ നമ്മുടെ നഗരത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ലോകത്തിലെമ്പാടും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ മറ്റ് വിഷയങ്ങളിലേക്കൊന്നും ചർച്ചയ്ക്കൊന്നും പോകുന്നില്ല. നമ്മുടെ നഗരത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ ലോക്ക്ഡൌൺ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തലസ്ഥാന നഗരം അടക്കമുള്ള പ്രദേശങ്ങളിൽ ചില ഇളവുകൾ, ആ ഇളവുകൾ എപ്പോഴും മുഖ്യമന്ത്രി അടക്കം, വകുപ്പ് മന്ത്രി അടക്കം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ജില്ലാ ഭരണകൂടവും ഒക്കെ പറയുന്ന സാമൂഹ്യ അകലവും മറ്റു കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അനുമതി ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മളൊരു സമ്പൂർണ്ണ ലോക്ക്ഡൌൺ, ട്രിപ്പിൾ ലോക്ക്ഡൌണിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കടക്കേണ്ട വന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ സമയത്തും നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ചിലത് തുറന്ന് പ്രവർത്തിക്കാൻ, അത്യാവശ്യ കാര്യങ്ങൾക്കായി നമുക്ക് പാലും പച്ചക്കറിയും ഒക്കെ കിട്ടുന്ന സ്ഥാപനങ്ങൾ തുറക്കാൻ വേണ്ടി അനുവാദം ഉണ്ടായിരുന്നു. നമുക്ക് വിഷയം എന്താ? തിരുവനന്തപുരത്തെ പോലുള്ള ഒരു നഗരം തമിഴ്നാടുമായി അതിർത്ത് പങ്കിടുന്ന ഒരു ജില്ല എന്നുള്ള നിലയ്ക്ക് അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ ഗവൺമെന്റ് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പൊ അവിടെ ചില സ്ഥാപനങ്ങൾക്ക് വഴിവിട്ട് അവിടെ സൗകര്യം കൊടുക്കേണ്ട കാര്യം നഗരസഭയെ സംബന്ധിച്ച് ഇല്ല. നഗരസഭ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം ഇടപെട്ടുകൊണ്ട് ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങളിൽ നടപടി സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ആ നിലയ്ക്ക് ചില സ്ഥാപനങ്ങളോട് ഒരു മമത കാണിക്കേണ്ട കാര്യം നഗരസഭയ്ക്ക് എന്തിനാണ്? നഗരസഭ നഗരത്തിലെ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ അറ്റമിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഒരു നഗരസഭയാണ്. ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ, ജില്ലാ ഭരണകൂടം എടുക്കുന്ന തീരുമാനം, അത് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. തലസ്ഥാന ജില്ലയാണ്, പല പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഈ വല്ലാതെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഈ സെക്രട്ടേറിയറ്റിലും പരിസര പ്രദേശങ്ങളിലും സമരവും പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടന്ന ആൾക്കൂട്ടവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ സാമൂഹ്യ അകലം പാലിക്കുന്ന കാര്യങ്ങളിൽ വരുത്തിയിട്ടുള്ള ഒരു വലിയ വീഴ്ച ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇത്തരം സ്ഥാപനങ്ങളിൽ അതിർത്തി ജില്ലയിൽ നിന്ന് കടന്നു വരുമ്പോൾ പാസുമായി വന്ന് ഹൗസ് ക്വാറന്റൈനായി ഇരിക്കാൻ അവർക്ക് സൗകര്യം ഒരുക്കാത്തതിന്റെ പേരിലാണ് ചില സ്ഥാപനങ്ങൾക്ക് നമുക്ക് നടപടി സ്വീകരിക്കേണ്ട സ്ഥാപനങ്ങളുടെ പേരൊന്നും എടുത്ത് പറയുന്നത്. അവരോട് ഇവിടെ സ്ഥാപനങ്ങളോട് നഗരസഭയ്ക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ
ഇപ്പൊ അങ്ങനെ ഒരു നടപടി എടുക്കേണ്ട സാഹചര്യം 61 പേർക്ക് ഒരു സ്ഥാപനത്തിൽ നിന്ന് കോവിഡിന്റെ പോസിറ്റീവ് ആയി വരുന്ന ഒരു സാഹചര്യം വന്നാൽ അത് നഗരത്തിൽ ഒരു സൂപ്പർ സ്പ്രെഡിലേക്കും സമൂഹ വ്യാപനത്തിലേക്കും പോകുന്ന ഒരു നില ഇന്ന് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനി ചെറുതും വലുതുമായിട്ടുള്ള സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന തടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് വരെ നമുക്ക് പൂട്ടിടേണ്ട വരുന്ന ഒരു സാഹചര്യം വരും. ഇത് ആളുകൾ കുറച്ച് ദിവസം ആരും ആരെയും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാനല്ല, നമ്മളിത് സൂക്ഷ്മമായി നോക്കിയും കണ്ടും ഇടപെട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വലിയ വിപത്തിനെ മുന്നിൽ കണ്ടുകൊണ്ടല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. ആക്ഷേപം ഗവൺമെന്റിന്റെ പിടിപ്പ് കേടുന്നോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന് ആരെങ്കിലും ചാരി വെക്കാം, അങ്ങനെയല്ല ഇതിന്റെ ഈ കാര്യങ്ങൾ. അവര് അത്തരത്തിലെ ആളുകളെ അവിടെ നിന്ന് കടത്തി കൊണ്ടുവന്നിട്ടുണ്ട്, അവര് അവരെ ക്വാറന്റൈൻ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ അത് പരിശോധനയിൽ ബോധ്യപ്പെട്ട കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അത് മറ്റുള്ള സ്ഥാപനങ്ങൾ ഇനിയും നമുക്ക് ചില ഇളവുകൾ ഉള്ള പ്രദേശങ്ങളിൽ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ അത് കർശനമായി പാലിക്കുന്നുണ്ടോ എന്നുള്ളതിന്റെ സൂക്ഷ്മമായ പരിശോധന ഉണ്ടാവും. ഇത് ലംഘിക്കുന്ന ആളുകൾക്കെതിരെ ആരുടെയും മുഖവും വലുപ്പവും അതൊന്നും നോക്കിയിട്ടല്ല, കർശനമായ നടപടി. ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും കർശനമായ നടപടി നഗരത്തിലുണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അല്ല ശ്രീ പാലരാജൻ, ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയമോ അത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഒന്നും കാണേണ്ട ഒരു കാര്യമില്ല. ഇത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു വലിയ വിഷയം. ആ വലിയ വിഷയത്തിൽ ഏത് തരത്തിൽ അതിന് എതിരായിട്ടുള്ള പ്രതിരോധത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ഈ പറയുന്ന രാമചന്ദ്രനോ പോത്തീസോ അടക്കമുള്ള സ്ഥാപനങ്ങൾ, ഇപ്പൊ എന്തായാലും നമ്മൾ ആ സ്ഥാപനങ്ങളുടെ പേര് പറയാതിരുന്നത് കൊണ്ട് കാര്യമില്ല, ആ സ്ഥാപനങ്ങളുടെ പേര് പറയണം. കാരണം രോഗം വഹിക്കുന്ന സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ആ സ്ഥാപനങ്ങളെ സ്വാഭാവികമായി ജനങ്ങൾ അറിയുകയും വേണം. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. എന്തായാലും ഈ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി ഉണ്ടായില്ലേ എന്നുള്ള ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു. ആ നിമിഷം വരെയും ഈ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമുക്ക് തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളാണ് എന്നുള്ള നിലയിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ കർശനമായ ഇടപെടൽ ഉണ്ടായതിനു ശേഷം ആരോഗ്യവകുപ്പിനെയും ജില്ലാ ഭരണകൂടത്തെയും ഒക്കെ ഈ സ്ഥാപനങ്ങൾക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യത്തിൽ അവിടെ ഇങ്ങനെ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ഉണ്ടായതിനു ശേഷമാണ് നടപടി എടുക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. ഇപ്പോൾ നടപടി എടുത്തു, പക്ഷെ ഈ നടപടി നേരത്തെ ഈ സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം പുറത്തു നിന്ന് ആളെ കൊണ്ടുവന്നു, തൊഴിലാളികളെ കൊണ്ടുവന്നു ഇവിടെ ലോക്ക്ഡൌൺ ഉള്ള സമയത്ത്, അത് അറിഞ്ഞു അന്ന് വാർണിംഗ് കൊടുത്തു. അതിനുശേഷം പച്ചക്കറി കട തുറന്ന് പ്രവർത്തിക്കാം എന്നുള്ളതിന്റെ പേരിൽ അവിടെയുള്ള വസ്ത്ര വ്യാപാര നിലകളും തുറന്നു പ്രവർത്തിച്ചു, അന്നും പോയി വാർണിംഗ് കൊടുത്തു രണ്ടു വട്ടമൊക്കെ. ഇതൊരു മഹാമാരി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു അവസരമാണ്. ആ അവസരത്തിൽ നിങ്ങൾ ചെയ്യരുത് ചെയ്യരുത് എന്ന് എത്ര വട്ടം പറയും? ഒരു സാധാരണക്കാരൻ മാസ്ക് വയ്ക്കാതെ പുറത്തിറങ്ങിയാൽ അവന് വാർണിംഗ് കൊടുക്കുന്നില്ല, നേരെ പിടിച്ച് 200 രൂപ പെറ്റിയടിക്കുകയാണ്. ആ ഒരു സ്ഥിതിവിശേഷം ഉള്ള നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവിക്കാമോ? അതാണ് പ്രശ്നം. ഇല്ല, കോർപ്പറേഷനെ സംബന്ധിച്ച് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ട് ഈ സ്ഥാപനങ്ങളിൽ മാത്രമേ ഇന്നിപ്പോ നടപടിയെടുത്ത സ്ഥാപനങ്ങളൊന്നും മാത്രമല്ല, ചെറുതും വലുതുമായിട്ട് ഈ കർശന നിയന്ത്രണങ്ങൾ ഉള്ളപ്പോൾ അത് പാലിക്കാത്ത ആളുകളുടെ ആദ്യം നമുക്ക് അത് താക്കീത് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ എന്ന നിലയിലുള്ള ഇടപെടൽ കോർപ്പറേഷന്റെ ഹെൽത്ത് വിഭാഗം അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പോലീസും അത് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലയിൽ കോർപ്പറേഷൻ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടൊന്നും ഞങ്ങളിത് കാണുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ സാമൂഹ്യ അകലം പാലിക്കാതെയും മറ്റുമൊക്കെ ബിസിനസ് ചെയ്യുന്ന ശ്രദ്ധയിൽ വന്നിട്ടുള്ളടത്തെല്ലാം കയറിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവര് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ അതും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അവരുടെ ഹോസ്റ്റലുകൾ അത്യാവശ്യം ആളുകളെ തിക്കി ഞെരക്കി താമസിപ്പിച്ചതായിട്ടാണ് അറിയുന്നത്. അപ്പൊ അത്തരത്തിൽ ആളുകളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന അവർക്ക് കോമൺ ടോയ്ലറ്റും അതുപോലുള്ള ഈ കാര്യങ്ങളും ഒക്കെ ഉള്ള സാഹചര്യമുണ്ട്. ഇത്തരത്തില് തന്നെ ഇവരുടെ മാത്രമല്ല, ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള ഹോട്ടലുകൾ അടക്കമുള്ള പുറമെ നിന്ന് ആളെ കൊണ്ടുവന്ന് ഇങ്ങനെ അർപ്പിച്ചിരിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അവിടെ എല്ലാം പരിശോധന നടത്തേണ്ടി ഇരിക്കുകയാണ്. ശ്രീ ജോർജ് കുട്ടി, യഥാർത്ഥത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്ത്, നമ്മുടെ ലോകത്തിന്റെ സാമൂഹ്യ ക്രമം തന്നെ യഥാർത്ഥത്തിൽ ഈ രോഗബാധ ഈ മഹാമാരി വന്നതോടുകൂടി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ അപ്പോഴും ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ തയ്യാറാകാത്ത ആളുകളും സ്ഥാപനങ്ങളും ഒക്കെയാണ് ബോധപൂർവം ഇത്തരത്തിലുള്ള അപകടം വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ അനുഭവം തെളിയിക്കുന്നത് എന്ന് തോന്നുന്നു.
വീണ്ടും ഒരു കാര്യം പറയാം, ഈ വൈകിയെങ്കിലും നടപ്പിലായ കാര്യങ്ങളെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനെ സ്വാഗതം ചെയ്യുക. വൈകിയെന്നോ അതിനെ ഇനി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം തിരുവനന്തപുരം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഒരു പ്രധാന നഗരം മാത്രമല്ല, തലസ്ഥാന നഗരവുമാണ്. പിന്നെ തന്ത്രപ്രധാനപരമായ പല കാര്യങ്ങളും തിരുവനന്തപുരത്തിനുണ്ട്. ഒന്ന് തമിഴ്നാടുമായ അതിർത്തി പങ്കിടുന്നു, പിന്നെ അന്തർദേശീയ വിമാനത്താവളം, വിഴിഞ്ഞ തുറമുഖം, അങ്ങനെ നിരവധി തരത്തിൽ നമ്മൾ പൊതുജനങ്ങളുമായി വൻതോതിൽ സമ്പർക്കം ആവശ്യമുള്ള ഒരു നഗരമാണ് തിരുവനന്തപുരം. മറ്റുള്ള സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരത്തിനേക്കാളും തന്ത്രപ്രധാനമായ ഒരു നഗരം കൂടിയാണ് തിരുവനന്തപുരം. പക്ഷേ ഈ കോവിഡ് പാൻഡമിക് എന്ന് പറയുന്ന ഈ മഹാമാരിയുടെ മുൻ അനുഭവം നമ്മൾക്കും ഈ ലോകത്തിന് തന്നെയും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ മുന്നനുഭവം ഇല്ലാത്ത ഒരെണ്ണത്തിന് ഒരു തീരുമാനം എടുത്ത് ഒരു പക്ഷെ ഒരു പാളിച്ച വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെ തിരുത്താൻ തയ്യാറായി എന്ന നഗരസഭയുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അതിന്റെ ചില വീഴ്ചകളെ നിശാന്ത് ചൂണ്ടിക്കാണിച്ചതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ വീണ്ടും കാണേണ്ടതുണ്ട്. ഉദാഹരണത്തിന് കൽക്കട്ട, ബോംബെ, ഡൽഹി, ചെന്നൈ മൂന്ന് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ മഹാനഗരങ്ങൾ കോവിഡ് പടർന്നു പിടിക്കുമ്പോഴും ബോംബെയിലെ ധാരാവ് ഉൾപ്പെടെയുള്ള ചേരികൾ, ബോംബെയിലെ ഹുഗ്ലി ഉൾപ്പെടെയുള്ള പിന്നെ മുനിസിപ്പാലിറ്റികൾ ഇവിടെയെല്ലാം അവര് നിയന്ത്രിച്ചതിന്റെ മാതൃകയാണ് നമ്മളുടെ തിരുവനന്തപുരം നഗരസഭാ ഭരണാധികാരികളും ഉൾക്കൊള്ളുകയും അതിനെ നമ്മൾ പകർത്തുകയും ചെയ്യേണ്ടതാണ്. കാരണം അതിന്റെ ഉദാഹരണം പറയാം, ധാരാവിയിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇടതിങ്ങി പറക്കുന്ന തെരുവാണ്. അവിടെ ഓരോ വീടും ഒരു വ്യവസായമാണെന്ന് പറയുന്ന വിധത്തിൽ ഒരു ദിവസം പോലും ഒരു നമ്മുടെ വീട് കൂട്ടിയിടാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ചെറുകിട വ്യവസായം കൂട്ടിയിടാൻ പറ്റത്തില്ല. കാര്യം പലരെയും വീട്ടിൽ തന്നെയാണ് അവർ വ്യവസായം നടത്തുന്നത്. എന്നിട്ടും അവർക്ക് അതിനെ ഒരു പരിധി വരെ പിടിച്ചുനിർത്താൻ കഴിയും. എങ്ങനെ പിടിച്ചുനിർത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ സ്വയം ജനങ്ങൾ തന്നെ നിയന്ത്രണം പാലിച്ചു, അതോടൊപ്പം തന്നെ അവിടുത്തെ കോർപ്പറേഷൻ അതോറിറ്റികളും അതുപോലെ തന്നെ ആരോഗ്യ രക്ഷാപ്രവർത്തകരും വോളണ്ടിയേഴ്സും പൊതുജന സമൂഹവും യഥാർത്ഥത്തിൽ ഒറ്റ മനസ്സോടുകൂടി ഈ വരുന്ന വിപത്തിനെ നേരിടാനായി തയ്യാറായി എന്നുള്ളതാണ് ധാരാവിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു. രണ്ടാമത് നമ്മൾ കാണേണ്ടത് തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത, രാഷ്ട്രീയ പ്രത്യേകത നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് മൂന്ന് മുന്നണികൾ, ബി ജെ പിയും പിന്നെ ഇടതുപക്ഷ മുന്നണിയും അതുപോലെ തന്നെ ഈ കോൺഗ്രസ് പിന്നെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും, മുന്നണികൾക്ക് മൂന്നിന് ഏതാണ്ട് പിന്നെ പ്രാതിനിധ്യം, നല്ല സമപ്രാതിനിധ്യമുള്ള എന്ന് പറയാം, പിന്നെ ഇടതുപക്ഷത്തിന് അല്പം മുൻതൂക്കം ഉണ്ടെങ്കിലും ബാക്കിയുള്ളവർ ഒട്ടും പ്രേരണയില്ല ജനപിന്തുണയുടെ കാര്യത്തിലും പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലും. അതുകൊണ്ട് എനിക്ക് പറയാവുന്നത് ലോകത്ത് പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് ന്യൂസിലൻഡ്, ആസ്ട്രേലിയ, ഉത്തരകൊറിയ, അങ്ങനെ പല രാജ്യങ്ങളിലും നമ്മുടെ മുന്നനുഭവങ്ങളും ഈ കോവിഡ് കാലത്തിനെ അതിനെ പ്രതിരോധിച്ചതിന്റെ ചില മാതൃകകളുടെ നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് അവർ ചെയ്തിരിക്കുന്നത് നോക്കാം. ഒരു ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ആസ്ട്രേലിയ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിശക്തമായ എതിർപ്പുള്ള രണ്ട് പാർട്ടികളാണ് അവിടുത്തെ ലേബർ പാർട്ടിയും അവിടുത്തെ പിന്നെ കൺസർവേറ്റീവ് പാർട്ടി ആയുള്ള ലിബറൽ പാർട്ടിയും. എങ്കിലും ഒരു കോവിഡിനെ നേരിടാൻ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ സർക്കാർ എന്നുള്ളൊരു നയത്തിലേക്ക് വന്നു. അതായത് ഈ സർക്കാരിന്റെ ഞങ്ങളുടെയും കൂടെ സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ പിന്തുണയും പ്രതിപക്ഷം കൊടുത്തിട്ടുള്ള ദേശീയ സർക്കാരാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ അതിനെ കോവിഡിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലൻഡിലും ഏതാണ്ട് സമാനമായ ഒരു സ്ഥിതിയാണുള്ളത്. ഉത്തരകൊറിയ പിന്നെ ഒരു പിന്നെ സ്വേച്ഛാധിപത്യ രാജ്യം എന്നുള്ള വിലയിരുത്തുമെങ്കിലും അവിടെയും ഉള്ള എതിർപ്പുകളൊന്നും ഇല്ലാതെ അവർക്ക് എല്ലാ മനുഷ്യർക്കും ഒരു ഒറ്റക്കെട്ടായി ഇതിനെ നേരിടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണുമ്പം തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ പിന്നെ സ്വാഭാവികമായും അതിന്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് അതിനെ ഊതി വരിപ്പിച്ച് നമ്മൾ അതിനെ വിമർശിക്കുന്നത് എന്നുള്ളത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നല്ല, ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നതിന് പ്രത്യേക ഫോറങ്ങളുണ്ട്. ആ ഒരു വേദികളിൽ പങ്കിടുന്നതിന് പകരം പൊതുജനങ്ങൾ മുഴുവൻ പാനിക്കാകുന്ന അല്ലെങ്കിൽ ഒരു ഭീതിയിലേക്കും
തള്ളിവിടുന്ന വിധത്തിലേക്കുള്ള പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് പോകരുത് എന്നുള്ളൊരു ആ ഒരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. അത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ പറയാവുന്നത്, പ്രത്യേകിച്ചും പൂന്തറയെ കുറിച്ച് പറയുമ്പോൾ അയാൾ പറയും പൂന്തറ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പൂന്തറ എന്ന് പറയുന്നത് പൂന്തറ പോസ്റ്റ് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന ഒട്ടേറെ പ്രദേശമുണ്ട്. അവിടെ വെള്ളാർ മുതല് പിന്നെ വലിയ കുമ്മതിച്ചന്ത, വലിയതുറ, ഇങ്ങനെ വലിയൊരു പ്രദേശം മുഴുവൻ നമ്മള് ഭീമാപ്പള്ളി എല്ലാം കൂടെ ചേർത്തിട്ടാണ് പൂന്തറ എന്ന് പറയുന്നത്. അന്നേരം യഥാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ള ഒരു ഈ പൂന്തറ എന്ന് പറയുന്ന ആ ഒരു വാർഡിന്, കോർപ്പറേഷന്റെ ഒരു വാർഡിന് ഈ പറയുന്ന മുഴുവൻ പ്രദേശത്തിന്റെയും പിന്നെ വ്യാപനത്തിന്റെ ഉത്തരവാദിത്വം ഒരു ചെറുപ്രദേശത്തിന്റെ ജനങ്ങൾക്കാകുകയും ആ ജനങ്ങളെ നമ്മൾ പിന്നെ ഇതിന്റെ മൊത്ത കച്ചവടക്കാരാണെന്നുള്ള രീതിയിലേക്ക് പല മാധ്യമങ്ങളും പിന്നെ ചിത്രീകരിക്കുകയും ചെയ്തത് ഒരു അതിശയ പിന്നെ ഒരു അനീതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ നടന്ന ഒരു സ്ഥാപനം, രാമേന്ദ്രൻ സ്ഥാപനങ്ങളുടെ ഒരു ചെയിനുണ്ട്, ഒരു മൂന്നോ നാലോ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അതിനകത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം പ്രധാനമായും പറയുകയാണെന്നുണ്ടെങ്കിൽ തൊഴിലാളികളുടെ ഒരു ശോചനീയമായ ജീവിത നിലവാരവും കൂടെ ഇതിനകത്തൂടെ വെളിപ്പെടുന്നു എന്നുള്ളതാണ്. അവരുടെ ഹോസ്റ്റൽ സൗകര്യങ്ങളില്ല, അവരുടെ പിന്നെ ശുചിമുറികള സൗകര്യങ്ങളില്ല. ഒരു മുറിയിൽ തന്നെ ഈ രാമേന്ദ്രൻ മാത്രമല്ല, പോത്തീസ് അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, പിന്നെ ഹോട്ടലുകൾ, ചെറുകിട പിന്നെ നമ്മുടെ ഇവിടെ തന്നെ പല ചീനായിട്ട് നടത്തുന്ന നിരവധി ഹോട്ടലുകളും അവിടെയൊക്കെ 9 മണി കഴിഞ്ഞ് നമ്മളൊരു ചായ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയുന്നത് മാത്രമല്ല, പലരും നമ്മൾ കഴിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ മേശ തിരിച്ചിട്ടിട്ട് അതിൽ ജീവനക്കാർ കിടന്നുറങ്ങുന്ന അവസ്ഥയാണ് പല ഹോട്ടലുകളിലും ഇപ്പോഴും ഉള്ളത്. അത് അങ്ങനെ അതായത് ജീവനക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കി കൊടുക്കാൻ ഈ പല സ്ഥാപനങ്ങൾക്കും കഴിയുന്നില്ല. അത് തന്റെ മേൽനോട്ടം നടത്തുന്ന കാര്യത്തിലും കോർപ്പറേഷൻ ഒരു പരിധി വരെ പരാധീനത ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ആ വാസ്തവമാണ്. നമുക്ക് ചൂണ്ടിക്കാണിക്കും, ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഇപ്പോ ശ്രീ പ്രളയം രാജൻ പറഞ്ഞതുപോലെ കോർപ്പറേഷന് ഈ വിഷയത്തിൽ ഇടപെടാൻ എപ്പോഴാണോ ആ ഇടപെടൽ അനിവാര്യമായി വന്നത് ആ ഘട്ടത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന് കോർപ്പറേഷൻ പറയുന്നു. അതുകൊണ്ട് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളിൽ നിന്ന് ഏതാണ്ട് 45 മിനിറ്റ് അല്ലെ, ഒരു 35 മിനിറ്റിന് 40 മിനിറ്റിന് ഇടയ്ക്കുള്ള ദൂരമേ ഉള്ളൂ മാലദ്വീപിലേക്ക് പോകാൻ ഒരു ഫ്ലൈറ്റ് വഴി. അവിടുന്ന് വരുന്ന പല പിന്നെ ആൾക്കാരും ഇവിടെ മെഡിക്കൽ കോളേജിലും പരിസര സമയത്ത് സ്ഥലത്തും താമസിക്കും, നമുക്ക് അങ്ങോട്ട് പോയാലും കാണാം. അവിടെ അവിടെ ചെയ്യുന്ന അവരുടെ ആ ചെറിയ ദ്വീപിൽ നമ്മുടെ അത്ര പോലും സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് അവർ കാണിക്കുന്ന ശുഷ്കാന്തിയും അവർ കാണിക്കുന്ന ആരോഗ്യരക്ഷാ പ്രവർത്തനങ്ങളും അവിടുത്തെ കോർപ്പറേഷൻ കാണിക്കുന്ന നിതാന്ത ജാഗ്രതയും നമ്മളുടെ ഇവിടുത്തെ ഈ കോർപ്പറേഷൻ പല കാര്യങ്ങളും, ഉദാഹരണത്തിന് നമുക്കൊരു അവിടെ ഒരു പെട്ടിക്കട പോലും യഥാർത്ഥത്തിൽ അടച്ചിടാതെ തുറന്നു വെച്ചിട്ടില്ല. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഡോറ് അതായത് ഗ്ലാസ് ഡോറ് തുറന്ന് മാത്രമേ നമുക്കൊരു ഒരു ചെറിയൊരു പെട്ടിക്കടയ്ക്കുള്ളിൽ പോലും പ്രവേശിക്കാൻ കഴിയും. കാരണം മികീച്ച കടക്കാതെ കൊതു കിടക്കാതെയാണ് ഒരു ചെറിയ കടയ്ക്ക് പോലും അനുമതി അവിടുത്തെ ഭരണാധികാരികൾ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ജാഗ്രത പൊതുജന സുരക്ഷയ്ക്ക് ചെറു രാജ്യങ്ങൾ പോലും സ്വീകരിക്കുമ്പോഴും ഇത്രയും വിദ്യാഭ്യാസവും ഒരു പരിധിവരെ പൊതുജന വരുമാനവും നമ്മുടെ കോർപ്പറേഷൻ തീരെ മോശപ്പെട്ട വരുമാനമല്ല തിരുവനന്തപുരം കോർപ്പറേഷൻ ഉള്ളത്. ടാക്സ് എണ്ണത്തിലും ഏറ്റവും കൂടുതൽ ജീവനക്കാർ, സർക്കാർ ജീവനക്കാരുടെ തൊഴിൽ നികുതിയെണ്ണത്തിലും മറ്റുള്ള സ്ഥാപനങ്ങളുടെ നികുതിയെണ്ണത്തിലും മറ്റുള്ള പല തരത്തിലുള്ള കയറ്റമുദികളുടെ കാര്യത്തിലും എല്ലാം സാമാന്യം നല്ല വരുമാനമുള്ള ഒരു കോർപ്പറേഷനാണ് അവരുടെ അവരാരും തീർത്തു കടത്തുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ മുൻഗണനകൾ തീരുമാനിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും ഈ മുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള മുൻ പരിചയങ്ങൾ മാത്രമാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണത്തെ കോർപ്പറേഷൻ ചെയ്തതിനെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തി പിന്നെ പ്രത്യുപകാരപ്രദമല്ലാത്ത മേഖലയിലേക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് പകരം പൊതുജനാരോഗ്യ രംഗത്തേക്കുള്ള നമ്മളുടെ വിഹിതം അല്ലെങ്കിൽ അതിൻ്റെ ശ്രദ്ധ താരതമ്യേന
മോശമാണെന്നാണ് എന്റെ അഭിപ്രായം. ശ്രീ ജോർജ് കുട്ടി, നിഷാന്ത് ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ജോർജ് കുട്ടിയെ ചൂണ്ടിക്കാണിച്ചതുപോലെയാണ്, നമ്മൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി ഒരു ആയുധമാക്കി മാറ്റേണ്ടുന്ന ഒരു വിഷയമേ അല്ല. പക്ഷെ എങ്കിൽ പോലും നമുക്ക് പറയേണ്ടുന്ന കാര്യങ്ങൾ പറയാതിരിക്കാനും സാധിക്കില്ല. പക്ഷെ പാളയം രാജൻ പറയുന്ന ഒരു കാര്യം, കോർപ്പറേഷൻ എപ്പോഴാണോ ഇടപെടൽ അനിവാര്യമായി വന്നത് ആ ഘട്ടത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്, വേണ്ട ഇടങ്ങളിൽ കൃത്യമായി തന്നെ ഇടപെടാൻ കോർപ്പറേഷന് ഈ സമയം അത്രയും സാധിച്ചിട്ടുണ്ട് എന്നുള്ള നിലപാടിൽ അദ്ദേഹം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ഈ പരാധീനതകൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കെട്ടിവെച്ച് നമ്മളെല്ലാവരും ഒഴിഞ്ഞു നിന്ന് അയ്യോ അവരാണ് കുഴപ്പക്കാർ എന്ന് പറയാവുന്ന ഒരവസ്ഥയല്ല തിരുവനന്തപുരത്ത് ഉള്ളത് എന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടത് തന്നെയല്ലേ. അതായത് നമ്മള് ഈ കോർപ്പറേഷൻ ഇപ്പം കഴിഞ്ഞ് ഇപ്പം ചെയ്തിട്ടുള്ള അവരുടെ വിൽപ്പന ഞാൻ നിഷാന്തിനോടാണ്. നിഷാന്ത്, ഇവിടെ നേരത്തെ നമ്മുടെ ജോർജ് സാറിന് പറഞ്ഞ പോലെ എന്തൊരു തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്ക് നമ്മൾ തെറ്റുകളിൽ ചൂണ്ടിക്കാണിക്കപ്പെടണം, എങ്കിലാണ് എങ്കിൽ മാത്രമേ അത് തിരുത്തി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് സംശയമുണ്ടാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നിട്ട് പോലും ഈ സ്ഥാപനത്തിനെതിരെ ഒരു നടപടി പോലും തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് സംവിധാനവും ആരോഗ്യ വകുപ്പും എടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ട്. ആ ചൂണ്ടിക്കാണിച്ച് നിമിഷങ്ങൾക്കകമാണ് ഒരു ഓർഡർ ടൈപ്പ് ചെയ്ത് ആ ഓർഡർ കൊണ്ടുവന്ന് ആ സ്ഥാപനത്തിന്റെ ഭിത്തിയിൽ ഒട്ടിക്കുന്നത്. ആ ഓർഡർ ഞാനൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് കേൾക്കണം. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിപ്പ്, തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം കോവിഡ് പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടുള്ളതിനാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്തു കൊള്ളുന്നു. ഹെൽത്ത് സൂപ്പർവൈസർ പ്രകാശ്, അയാളുടെ അഡ്രസ് ഡീറ്റെയിൽസ് ഉള്ളു. ഏത് സ്ഥാപനം നമ്മളൊരു ഒരാൾക്ക് ഒരു ഒരു ലെറ്റർ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്യുമ്പോൾ അതിന് പേരും ഊരും നാളും ഒക്കെ ഉണ്ടാവൂലേ? ഇതൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മളെ പോലുള്ള ഇവിടുത്തെ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർക്ക് നമുക്ക് സംശയം ഉളവാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതൊരു ഒരു വിഷയം. ഇതുപോലെ തന്നെ വേറൊരു വിഷയം, ഈ എന്താ ഈ കോവിഡ് 19 ബന്ധപ്പെട്ട് ഈ നിരവധി ആരോപണങ്ങൾ ആ സ്ഥാപനത്തിനെതിരെ വരുന്ന സമയത്ത് ആ സ്ഥാപനത്തിൽ ഇതിന്റെ കാര്യങ്ങളൊന്ന് എന്താണെന്ന് തിരക്കാൻ വേണ്ടി അവിടെ പോയ സമയത്ത് സാധാരണ ഒരു ഇപ്പൊ കോവിഡ് വന്നതിന് ശേഷമുള്ളത് അവിടെ വരുന്ന ആൾക്കാരുടെ ഒരു രജിസ്റ്റർ സൂക്ഷിക്കണം, ആ രജിസ്റ്ററിൽ പേര് എഴുതണം, ഫോൺ നമ്പർ എഴുതണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഏത് ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്ന ആൾക്കാർ എന്ന് നമുക്ക് പരിശോധിക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടായി. പക്ഷെ അവിടെ ഒരു രജിസ്റ്റർ ഇല്ല, അവിടെ രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു കാര്യം, അതാണ് പറയുന്നത്, കോവിഡ് മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുകയാണ്. ഒരു ഒരു മാനദണ്ഡം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓർഡർ അതുപോലെ ഈ കോവിഡ്, അപ്പൊ ഇത് ആരോ ഒരു പിൻബലം, ആരുടെയോ ഒരു പിൻബലം ആ സ്ഥാപനത്തിനുണ്ട്. ആ പിൻബലം വെച്ചിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഓഫീസർ, സെക്യൂരിറ്റി ഓഫീസർ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ നിന്നും റിട്ടയർഡായ ഒരു ASIA ആണ് അവിടെ സെക്യൂരിറ്റി ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ഇവിടുത്തെ ഈ പോലീസും ഈ സ്ഥാപനവും തമ്മിലുള്ള ഡീലിംഗ്സിനെല്ലാം നടത്തുന്നത്. അങ്ങനെ ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട് തന്നെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹമാണ് ഇങ്ങനെയുള്ള പോലീസിനെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ ഡീൽ ചെയ്യുന്നത് പുള്ളിക്കാരൻ. നമ്മളിപ്പോ ആരെങ്കിലും ഒരാളെ ഒരു സാമൂഹിക പ്രവർത്തകനോ ആരെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളി ഒരു ഗുണ്ടായിസത്തെ പോലെയാണ് നമ്മുടെ തന്നെ പെരുമാറുന്നത്. നമ്മളാ രജിസ്റ്റർ പരിശോധിക്കണം, രജിസ്റ്റർ എവിടെ എന്ന് ചോദിച്ച സമയത്ത് ഇതൊന്നും അവിടെ ഇല്ല, ഒരു മാനദണ്ഡവും ഇല്ലാതെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഞാന് ഒരു ആക്ഷേപം ഉന്നയിക്കാനോ അല്ലെങ്കിൽ ഒരു കോവിഡ് പോലെ ഒരു മഹാമാരി നടക്കുന്ന സമയത്ത് ആ മഹാമാരിയെ ഒന്നും കാണാതെ ഒരു സ്ഥാപനത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. ഇത് ഒരു ദിവസമോ രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ടുണ്ടായതല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്, ഈ കോവിഡ് വന്നതിന് ശേഷം മാസങ്ങളായിട്ട് നിരവധി പരാതികൾ കോർപ്പറേഷന് കൊടുത്തിട്ടുണ്ട്, പോലീസ് സംവിധാനത്തിന് കൊടുത്തിട്ടുണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ടുണ്ട്. അത് BJP മാത്രമല്ല കൊടുത്തിരിക്കുന്നത്, നിരവധി സംഘടനകൾ, വ്യക്തികൾ ഒക്കെ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ഈ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ത് നടപടിയാണ് ഇവർ സ്വീകരിച്ചത്? ഇപ്പോ ഈ അവിടെ കൊണ്ടുവന്ന് ഈ പോസ്റ്റ് ഒട്ടിച്ചു അല്ലെങ്കിൽ ഈ ഓർഡർ ഒട്ടിച്ചു,
എന്താണ് ഇനി എടുക്കാൻ പോകുന്ന നടപടി? ഇതിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഇവിടുത്തെ തിരുവനന്തപുരം നഗരസഭ വ്യക്തമാക്കണം, ഇവിടുത്തെ പോലീസ് സംവിധാനം വ്യക്തമാക്കണം. ഇതാണ് സാധാരണ ജനങ്ങൾ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഈ ഈ ചർച്ചയുടെ തന്നെ ഹെഡിങ് എന്ന് പറയുന്നത് ഈ എന്താ ഈ ഈ ഈ പൂട്ടൽ എന്ന് പറയുന്നത് പ്രഹസനമാണോ എന്നുള്ളതാണ്. അപ്പൊ നിശ്ചയമായും നമുക്ക് സംശയമുണ്ട്, ഈ ഒരു പൂട്ടൽ ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് പൂട്ടലാണോ ഇതൊരു പ്രഹസനമാണോ എന്നുള്ളത് നിശ്ചയമായും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് സംശയമുണ്ട്. ആ സംശയം ധ്രുവീകരിക്കേണ്ട ചുമതല ഇവിടുത്തെ ഭരണകർത്താക്കൾക്കാണ്, ഇവിടെ ഭരണത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർക്കാണ്. അപ്പോ അവര് ഇത് അടിയന്തരമായിട്ട് ഇതിന് ഒരു വ്യക്തമായ വ്യക്തത ഈ നമ്മുടെ തിരുവനന്തപുരം നിവാസികൾക്ക് കൊടുക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന. യെസ്, ശ്രീ പാളയരാജൻ, അതാണ് കാര്യം. നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്, അത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനം. ഇപ്പോൾ രാമചന്ദ്രനെ പോലുള്ള ഒരു സ്ഥാപനം തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളൂരിലുണ്ട്, നമ്മുടെ ഹൈവേയിലുണ്ട്, തിരുവനന്തപുരത്ത് തന്നെ സിറ്റിക്കകത്ത് തന്നെ രണ്ടിടങ്ങളിലായി അവരുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ദിവസവും ഈ നമ്മൾ പറയുന്നത് പോലെ ഓരോ മിനിറ്റിലും ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന സ്ഥാപനങ്ങളാണ് അത് എന്നുള്ളത് വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ ഒരു വലിയ വ്യവസായ വ്യാപാര മേഖല വ്യാപാര ശൃംഖലയായി മാറിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ ഇത് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ചില പിന്നോട്ട് പോകലുകൾ ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടാകാം. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, നമുക്ക് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുന്ന റിലീസിൽ ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നു ഈ സ്ഥാപനത്തിന്റെ പേര്, തിരുവനന്തപുരം അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാരൻ 25 വയസ്സ് സമ്പർക്കം എന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോ നൈസിന് അതങ്ങ് മാറി, അട്ടക്കുളങ്ങരയിലെ ഹൈപ്പർ മാർക്കറ്റ് ജീവനക്കാരൻ. ഇന്നിപ്പോൾ വന്ന റിലീസിൽ ആയുർവേദ കോളേജിലെ വസ്ത്രശാലയിലെ ജീവനക്കാരൻ എന്നാണ്. നമ്മൾ സാധാരണ ഇതൊരു നേരത്തെ ഇപ്പോ ഹോട്ടലുകൾ റെയ്ഡ് നടത്തി താൽക്കാലികമായി പൂട്ടിക്കുമ്പോൾ അന്ന് ഈ ഹോട്ടലുകളുടെ ഒന്നും പേര് കൊടുക്കാറില്ല. അപ്പോ വൃത്തികെട്ട ഭക്ഷണം എവിടെയാണ് കൊടുക്കുന്നത് എന്ന് നാട്ടുകാരൻ അറിയേണ്ടതെന്നുള്ള ഒരു ബോധപൂർവമായ താല്പര്യം ഞാൻ ഉൾപ്പെടുന്ന മാധ്യമ സമൂഹത്തിനും ഇതിന്റെ അധികാരികൾക്കും ഒക്കെ ഉണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നതാണ്. പക്ഷെ ഇതൊരു മഹാമാരിയുടെ കാലം, നമ്മൾ എവിടെയാണ് രോഗബാധ ഉള്ളത് അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്ന് കൃത്യമായി തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് പോലും നമ്മൾ ഈ സ്ഥാപനങ്ങളുടെ പേര് പറയുന്നതിനോ ആ സ്ഥാപനങ്ങളെ അവർ നിയമങ്ങൾ ലംഘിച്ചാൽ അവർക്കെതിരെ കർശന നടപടികൾ എടുക്കുന്നതിനോ ഒക്കെ പിന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള സംശയം ഇതുപോലെ ഉയരുന്നുണ്ട്. അതിനെ രാഷ്ട്രീയമായി കാണരുത്, അത് നമ്മുടെ ഒരു സാമൂഹ്യ പ്രശ്നമായി തന്നെ നഗരസഭയും കാണേണ്ടതുണ്ട്. സ്ഥാപനങ്ങളുടെ പേര് പറയുന്നതിന് നഗരസഭയ്ക്ക് ഒരു മടിയുമില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായി സമ്പർക്കം ഉണ്ടാകാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ രാമചന്ദ്രൻ ആണെങ്കിലും പോത്തീസ് ആണെങ്കിലും അതിന്റെ പേരെടുത്ത് പറഞ്ഞു തന്നെ പോണം. നഗരസഭയെ സംബന്ധിച്ച് അതിൽ ആക്ഷേപമൊന്നുമില്ല. ചില മാധ്യമങ്ങൾ പരിശോധിച്ച് വാങ്ങുന്ന മാധ്യമങ്ങളെ പോലെ നഗരസഭ പേടിക്കുന്നതിന്, നഗരസഭയ്ക്ക് അത്തരത്തിലുള്ള ഭയാശങ്കകളൊന്നുമില്ല. നഗരസഭയെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു വിഷയം ഗുരുതരമായിട്ടുള്ള കോവിഡ് പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായ കാര്യത്തിൽ നഗരസഭ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിനു മുമ്പും ഇത്തരം സ്ഥാപനങ്ങളുടെ ഹോസ്റ്റലുകളെ സംബന്ധിച്ച് ബഹുമാനനായ അഡ്വക്കേറ്റ് വി കെ പ്രശാന്ത് മേയറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം ഇത്തരത്തിൽ അവിടെ താമസ സൗകര്യം ഒരുക്കുന്നതിലൊക്കെയുള്ള അപാകതകൾ വിട്ടുവീഴ്ചയില്ലാതെ അത് ഇടപെടുകയും അതിന്റെ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതുവരെ അവിടെ ഇടപെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നഗരസഭയാണ്. അപ്പൊ അതുകൊണ്ട് നഗരത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം നഗരസഭയുടെ ഹെൽത്ത് ഓഫീസർ മുതൽ ഇനി അറ്റം വരുന്ന ശുചീകരണ തൊഴിലാളികൾ വരെ ജീവൻ പണയം വെച്ചുകൊണ്ട് നഗരസഭയുടെ 100 വാർഡുകളിൽ ആരോഗ്യ പ്രവർത്തകരോടൊപ്പം പോലീസിനോടൊപ്പം നമ്മുടെ ഭരണകൂടത്തിനോടൊപ്പം നിന്നുകൊണ്ട് അഹോരാത്രം പണിയെടുക്കുന്ന ഒരു സന്ദർഭമാണ്. അവിടെ ഇതൊരു സന്ദേശമാണ് ജനങ്ങൾക്ക് നഗരത്തിൽ നിന്ന് കോർപ്പറേഷന്റേതായി നൽകുന്നത്. അവിടെ കോർപ്പറേഷന്റെ ഹെൽത്ത് ഓഫീസർ ചുമതലപ്പെടുത്തിയ ഒരു ഉദ്യോഗസ്ഥൻ നോട്ടീസ് കൊണ്ട് ഒരു സ്ഥാപനത്തിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു കർത്തവ്യം കൊണ്ട് മാത്രം കഴിയില്ല. അതിന്റെ പിന്നിൽ ശിക്ഷണ നടപടികൾ എന്താണ്, മുനിസിപ്പൽ ആക്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഈ നമ്മുടെ ദുരന്ത നിവാരണ നിയമങ്ങളും അനുസരിച്ചുള്ള നടപടികളും പിന്നാലെ വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥാപനത്തിനെ താൽക്കാലികമായി താഴിട്ട് പൂട്ടുക മാത്രമല്ല, ഇത് ഇനിയിപ്പോ ഇന്നോ നാളെയോ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കൊറോണ 19 ഈ
മഹാമാരി പെട്ടെന്ന് നമ്മുടെ ഭൂമണ്ഡലത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നുള്ള ധാരണ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ വളരെ അവധാനതയോടുകൂടി കാര്യങ്ങൾ വീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിന് വേണ്ടി ശ്രദ്ധയിൽപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നേരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ള ഉത്തരവാദിത്തം നഗരസഭയെ സംബന്ധിച്ച്. ഇവിടെ കഴിഞ്ഞ മാർച്ച് മാസം കോവിഡ് നയൻറ്റീൻ്റെ ഒരു വ്യാപനത്തെ സംബന്ധിച്ചുള്ള ഒരു വിഷയം നമ്മുടെ മുന്നിൽ വന്നപ്പോൾ തന്നെ നഗരസഭ വളരെ മാതൃകാപരമായിട്ടാണ് അവിടെ സംഘടിപ്പിച്ചത്. അവിടെ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പിയും യു ഡി എഫും എല്ലാവരും കൂടെ എല്ലാ ദിവസവും ഇതിന്റെ വാർത്ത വന്നപ്പോൾ തന്നെ ഭരണസമിതി യോഗം ചേർന്നുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾക്ക് എതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ഓൾ പാർട്ടി മീറ്റിംഗിൽ ശനിയാഴ്ചയാണല്ലോ, ശനിയാഴ്ച ആൾ പാർട്ടി മീറ്റിംഗിനകത്ത് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ടാണ് നഗരസഭയിൽ നിന്ന് നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ നഗരസഭയ്ക്ക് ഇതിനകത്ത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, ഇതിനകത്ത് രാഷ്ട്രീയം കുത്തിക്കലർത്തേണ്ട കാര്യമില്ല. അല്ല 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 ശ്രീ പാളയരാജൻ, ഈ ഒരു വിഷയം ഇപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന രാമചന്ദ്രൻ എന്ന സ്ഥാപനത്തിന് എതിരായി ഇത്രമേൽ ഒരു രോഷം ഉണ്ടാകുന്നതിനുള്ള പല കേന്ദ്രങ്ങളിൽ നിന്നും രോഷം ഉണ്ടാകുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ തന്നെ രണ്ടു വട്ടം ഇതുമായി ബന്ധപ്പെട്ട് അവർ നിയമലംഘനം നടത്തി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ വാർണിംഗിൽ ഒതുക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്, അപ്പോഴേ ഇതൊരു ചെറിയ വിഷയമല്ല, അപ്പോഴേ നമ്മുടെ നഗരസഭ അടക്കം ആ വിഷയത്തിൽ ഉള്ള ഒരു ഗൗരവമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സ്ഥിതി സംജാതമാകുമായിരുന്നു. ഇത് 10-70 പേർക്ക് ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് അത് ആളുകളുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് രോഗബാധ ഉണ്ടാവുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമേ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്രമേൽ ഗൗരവം ഉണ്ടാവുന്നത്. അതെ, നമുക്ക് ചില സ്ഥാപനങ്ങൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പച്ചക്കറിയും ബേക്കറിയും അത് അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തതിനെ അതിനെ മറ്റു രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കാതെ താക്കീതുകൾ ഇപ്പോൾ പോയിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ അതിനെ തന്നെ നിരന്തരമായി നമ്മൾ മോണിറ്റർ ചെയ്തിരുന്ന ഇത് വിഷയം രണ്ടാണ്. ഇത് നമ്മുടെ ഒരു സമ്പൂർണ്ണ ലോക്ക്ഡൌണിലേക്ക് പോയതിനു ശേഷം ഈ അവിടുത്തെ തൊഴിലാളികൾ അവരുടെ നാടുകളിൽ പോയിട്ട് അവിടെ നിന്ന് വ്യക്തമായ രേഖകളില്ലാതെ ആ പാസിൽ കൊണ്ട് വരുന്ന ആളുകൾ, അത് നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാടുമായി അതിൽ പങ്കെടുത്ത ഒരു ജില്ല എന്നുള്ള നിലയിൽ പല ആളുകളും ബസ്സിലും മറ്റ് യാത്രാ മാർഗങ്ങളിലൊക്കെ അത് കടന്ന് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലയിൽ വന്നിട്ടുള്ള ആളുകളെ അത് ക്വാറന്റൈൻ ചെയ്യിക്കാനും ആ നിലയിൽ അവരെ പരിശോധിപ്പിക്കാനും ഇതിന്റെ ഉടമകൾ വീഴ്ച വരുത്തി എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. ആ നിലയിൽ ഒരു ജാഗ്രത സ്ഥാപനത്തിന്റെ ഉടമകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതാണ് ഇത്രയധികം ആളുകൾക്ക് ഈ പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്യാൻ ഇടയാക്കിയ സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ സ്ഥാപനങ്ങളോട് നഗരത്തിലെ ഈ രാമേന്ദ്രനാണെങ്കിലും പോത്തീസ് ആണെങ്കിലും മറ്റു ഇതര സ്ഥാപനങ്ങൾ അത് ചെറുതോ വലുതോ ആവട്ടെ ഒരു സ്ഥാപനത്തോടും നമ്മളൊരു വൈരാഗ്യ ബുദ്ധിയോടും അല്ല. ജനങ്ങൾ ലോക്ക്ഡൌൺ സമയത്ത് ബുദ്ധിമുട്ടാതെ അത്യാവശ്യം പച്ചക്കറിയും അവർക്ക് പാൽപ്പൊടി കുഞ്ഞുങ്ങൾക്ക് വാങ്ങാനും ഒക്കെയുള്ള സാഹചര്യമുള്ള കടകൾ അത് ചെറുതും വലുതും ഒക്കെ പ്രവർത്തിക്കാൻ കൊടുക്കുന്ന സമയം അവിടെ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത്തരത്തിൽ പാലിക്കാതെ വരുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ ഓരോ അനുഭവങ്ങളാണ് നമ്മെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ആ അനുഭവത്തിൽ ഇപ്പൊ വ്യാപകമായി എല്ലായിടത്തും പരിശോധനകൾ നടത്താൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയിൽ ജനപ്രതിനിധികൾ ഇടപെടുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പരാതികൾ ബഹുമാനപ്പെട്ട മേയർക്ക് സന്ദേശമായി എത്തിയാലും ഹെൽത്ത് കമ്മിറ്റി ചെയർമാന് സന്ദേശമായി എത്തിയാലും നഗരസഭാ സെക്രട്ടറിക്ക് പരാതിയായി എത്തിയാലും ആ വരുന്ന കാര്യങ്ങൾ വളരെ ജാഗ്രതയോട് സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടാണ് നഗരസഭ ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് ചുമ്മാ ഒരു നോട്ടീസ് പതുക്കിൽ മാത്രമല്ല, ഇത്രയും ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഏതാണെങ്കിലും തുടർ നടപടി ഉണ്ടാകും. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടിക്ക് ആയി മുന്നോട്ട് പോകാനാണ് നഗരസഭാ തലത്തിൽ ആലോചിച്ച തീരുമാനം. അതായത് നമ്മൾ നേരത്തെയൊക്കെ ഉള്ളതുപോലെ ഈ റെയ്ഡൊക്കെ നടത്തി പൊട്ടിച്ച് പിറ്റേ ദിവസം തുറക്കുന്നത് പോലെ സംഭവിക്കില്ല, ഇതൊരു കണ്ണിൽ പൊടിയിടൽ ആകില്ല എന്നാണ് ശ്രീ പാളയരാജൻ പറയുന്നത്. തീർച്ചയായിട്ടും നിഷാന്ത്, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, രണ്ടിടങ്ങളിലും ബി ജെ പിയുടെ കൗൺസിലർമാരാണുള്ളത്, ഫോർത്ത് വാർഡിലായാലും ഇപ്പുറത്ത് ചാല വാർഡിലായാലും, ഈ രണ്ടിടങ്ങളിലും ബി ജെ പി ഇപ്പോൾ
ഈ അതിശക്തമായി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിലും കോർപ്പറേഷന്റെ ശ്രദ്ധയിലേക്ക് അവിടെ ഒരു അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള കാര്യം ആ ഒരു പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഏറ്റെടുത്തുകൊണ്ട് നേരത്തെ ഈ കോർപ്പറേഷനെ അറിയിച്ചിട്ടുണ്ടായിരുന്നോ? ആ തരത്തിൽ അത് അറിയിച്ചിട്ടും ഒരു അപകടത കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായോ? ഞാൻ അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഈ നിരവധി രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടി ലീഡർ ശ്രീമാൻ എം ആർ ഗോവൻ തന്നെ നേരിട്ട് ഈ വിഷയം മേയറെ അടുത്ത് ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ നടപടിയെടുക്കും നിരവധി ദിവസങ്ങൾ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് മേയറെ കാണുകയും മേയറെ കണ്ടി വിഷയം അവതരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പോലും ഈ സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാൻ സാധിച്ചു. ഞാൻ അവിടെയാണ് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ചോദ്യം ചോദിക്കുന്നത് വരെ ഈ നഗരസഭയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ പോലീസ് സംവിധാനം ഇത് മൂന്നുപേരും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംശയം. ഇതിന് സംശയം തോന്നുന്ന ഏറ്റവും വലിയൊരു വസ്തുത ഇതാ, ഇവിടെയാണ് നമുക്ക് സംശയം തോന്നുന്നത്. അല്ല, നഗരസഭ പോയി ഒരു നടപടി എടുത്തല്ല, പിന്നെ ആ നടപടി എടുത്ത് നേരത്തെ പറഞ്ഞ ഓർഡറിന്റെ കാര്യത്തിൽ ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. ആ ഓർഡറിൽ സാധാരണ ഒരു കക്ഷിക്ക് ഒരു നോട്ടീസ് കൊടുക്കും, നമ്മളൊരു സാധാരണ ഒരു പെട്ടിക്കടയ്ക്കോ അല്ലെങ്കിൽ ഒരു മുറുകാൻ കടയ്ക്കോ പോലും ഒരു നോട്ടീസ് കൊടുത്താൽ ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു വേണ്ടേ? ആർക്കാണ്? ഒരു കൊണ്ടൊട്ടിക്കയാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിന് പേരില്ലേ? ആ സ്ഥാപന ഉടമയ്ക്ക് പേരില്ലേ? ആ ലൈസൻസിന്റെ പേരില്ലേ? ഇതൊന്നുമില്ല. ഇവിടെയാണ് നമുക്ക് സംശയം ഉളവാക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണം മാത്രമല്ല, ഇത് നമ്മുടെ ഈ സമൂഹത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ആശങ്കയാണ്. ഇതൊരു ഒത്തീർപ്പിലേക്ക് പോകുമോ, അതോ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണോ, അതോ ഇത് വെറും പ്രഹസനമാണോ എന്നൊരു സംശയം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഈ ഒരു ചോദ്യമാണ് നമ്മളിവിടെ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ വേറൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഈ തൊഴിലാളികളെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കോവിഡ് വന്ന തൊഴിലാളികളെ താമസിപ്പിച്ചിരുന്ന സ്ഥലത്ത് ഇതുവരെ ഒരു ഹെൽത്തിന്റെ ഒരു സ്ക്വാഡ് അവിടെ ഒരു പരിശോധന നടത്താൻ തയ്യാറായിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ നടപടിയെടുക്കും എന്ന് പറയുന്നത് ഇനി എപ്പോഴാണ് നടപടി എടുക്കുന്നത്? അവിടെ വേറെയും നിരവധി ആൾക്കാർ അവിടെ താമസമുണ്ട്, അവിടെ പോയി ടെസ്റ്റ് എടുത്തു, അത് മറ്റു കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അവിടുത്തെ ക്വാറന്റൈൻ ഇപ്പൊ നിലവിൽ ബാക്കിയുള്ളവർക്ക് ക്വാറന്റൈൻ സംവിധാനമുണ്ടോ, അവരെങ്ങനെയാണ് താമസിക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും ഒരു പരിശോധനയും ഈ നഗരസഭയുടെയോ ഹെൽത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഇപ്പോഴും ഈ ചർച്ച മതിയാക്കിയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. അതാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് സംശയം ഉളവാക്കുന്നത്. ഈ സംശയമാണ് നമുക്ക് ധ്രുവീകരിക്കേണ്ടത്. യെസ്, ശ്രീ ജോർജ് കുട്ടി, ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ നഗരം ഈ വിശാലമായ ഒരു നഗരം, അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്ന് നമുക്ക് പ്രവചിക്കാതെ സാധ്യമല്ലാത്തൊരു സ്ഥിതി വിശേഷമുണ്ട്. അവിടെ ഇത്തരത്തിലുള്ള ചില വീഴ്ചകൾ, അത് ഗൗരവമില്ലാത്തത് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാമെങ്കിൽ പോലും അത് ഗൗരവമുണ്ടാക്കുന്നതാണ് എന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിശാന്തിനെ പോലുള്ളവർ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമൊക്കെ ഇത്തരത്തിലുള്ള കൃത്യമായ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അതിന് നമുക്ക് കണ്ണുമടച്ച് നിങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ കാണരുത്, വിമർശിക്കരുത് എന്ന് പറയാവുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത് എന്നാണ് കണക്കാക്കേണ്ടത്. നിശാന്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തെയും വിമർശനത്തിനെയും പൂർണ്ണ അർത്ഥത്തിൽ നമ്മൾ സാമൂഹ്യ നിരീക്ഷണം എന്നുള്ളതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്നാലും പ്രവീൺ ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം, അതായത് ഈ രണ്ട് വാർഡുകൾ, അതിൻ്റെ രണ്ട് വാർഡുകളുടെയും പ്രതിനിധികൾ ബി ജെ പിയുടെ തന്നെ പ്രതിനിധികളാണ്. നമുക്കറിയാം ഈ തിരുവനന്തപുരം നഗരസഭയിൽ ഈ ഭരിക്കുന്ന മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ഉള്ള ഇടതുപക്ഷ മുന്നണിക്കോടൊപ്പം തന്നെ ഏതാണ്ട് അധികാരങ്ങൾ പങ്കിടുന്ന ഒരു മുന്നണിയാണ് ബി ജെ പിയുടെ. അവരും പല സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെയും അംഗങ്ങളാണ്. ഓരോ കൗൺസിലർക്കും നല്ല അധികാരമുള്ള കൗൺസിലർമാരുമാണ്, അല്ല മോശപ്പെട്ട ആളുകൾ ആരുമല്ല, എല്ലാവരും നല്ല അധികാരമുള്ളവരാണ്. അവർക്ക് തന്നെയും നേരിട്ട് പോയി ഈ പല കാര്യങ്ങളിലും വിമർശിക്കുന്നതോടൊപ്പം നടപടി സ്വീകരിച്ചിട്ട് ഞങ്ങൾ ഇന്നെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആ സ്റ്റാൻഡിങ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ കൗൺസിലർക്ക് നേരിട്ട് നഗരസഭയെ ബോധ്യപ്പെടുത്താനുള്ള അധികാരമുണ്ട്. അന്നേരം വിമർശനത്തോടൊപ്പം ആക്ടിവിസവും കൂടെ ബി ജെ പി കൗൺസിലർമാർ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് എനിക്കൊരു നിർദ്ദേശം വയ്ക്കാറുണ്ട്. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ യഥാർത്ഥത്തിൽ
ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് മാത്രമല്ല ഓൾ പാർട്ടി ഗവേണൻസിന്റെ ഒരു ഫീൽഡാണ് ഈ പാർലമെന്റിലേക്ക് നമ്മൾ സംയോജിപ്പിച്ച് കൊണ്ടുവരേണ്ടതെന്നാണ് നിശാന്തിന്റെ ഈ നിരീക്ഷണത്തിനെ വിമർശനത്തിനെ എതിർക്കുകയല്ല ആ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോഴുള്ള ഭരണസമിതി കുറെ കൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതോടൊപ്പം ഈ വിമർശനത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്നവർ ദേ ആർ വെയിറ്റിംഗ് റൂളേഴ്സ് ഒരർത്ഥത്തിൽ പറഞ്ഞു എല്ലാ പ്രതിപക്ഷവും കാത്തിരിക്കുന്ന ഭരണകക്ഷിയും കൂടെയാണ് അതായത് ഇവരുടെ ഒരേ സമയത്ത് തന്നെ ഭരണകക്ഷിയുടെ അധികാരം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പാൻഡമിക്കിന്റെ പേരിൽ എല്ലാവരും സംയോജിച്ച് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ള ഒരു കാര്യം. പിന്നെ ഈ ശ്രീ പാളയം രാജൻ അദ്ദേഹത്തിനോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് ഈ താൽക്കാലികമായ ഈ സസ്പെൻഷൻ നല്ലത് തന്നെയാണ്. നമ്മളൊരു ലൈസൻസ് കൊടുത്ത ഒരാളെ പൂർണ്ണമായും ഇവിടുന്ന് പിടിയടച്ച് പിണ്ടം വയ്ക്കാൻ പാടില്ല. സസ്പെൻഷൻ കൊടുക്കുന്നത് കൊണ്ട് മാത്രം നമ്മളുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കാൻ വെച്ചു എന്ന് വിചാരിക്കരുത്. കാരണം ഈ 61 ജീവനക്കാർക്ക് വന്ന കോവിഡിനോടൊപ്പം നിരവധി കസ്റ്റമേഴ്സിനും ഒരുപക്ഷെ ഇതിൽ നിന്ന് പകർന്നിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അന്നേരം ഇവർക്ക് തക്കതായ കോമ്പൻസേഷൻ നൽകുന്നത് അതായത് ഈ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റർ ലോ അനുസരിച്ച് തന്നെ യഥാർത്ഥത്തിൽ അവർ കോമ്പൻസേഷൻ കൊടുക്കാൻ അറിവ് ഉണ്ടെന്ന് മാത്രമല്ല ഈ ഇപ്പൊ കോവിഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ എവരുടെ ചികിത്സാ ചെലവും അത് അനുബന്ധ നഷ്ടവും യഥാർത്ഥത്തിൽ ഈ രാമേന്ദ്രൻ സ്ഥാപനം അതിന്റെ മാനേജ്മെന്റ് വഹിക്കാൻ തയ്യാറാവുന്ന വിധത്തിൽ അവർക്ക് നമ്മളൊരു നോട്ടീസ് കൊടുക്കാൻ ഇവിടുത്തെ പിന്നെ ഭരണകൂടം തയ്യാറാവണം, ഈ കോർപ്പറേഷൻ അധികാരികൾ തയ്യാറാവണം എന്നുള്ള എനിക്ക് നിർദ്ദേശമുണ്ട്. ഇത് മാത്രമല്ല മറ്റുള്ള സ്ഥാപനങ്ങൾ പോർട്ടീസ് രാമേന്ദ്രൻ അതുപോലെ നിരവധി സ്ഥാപനങ്ങളിൽ വളരെ രൂക്ഷമായ തൊഴിലാളി ചൂഷണം നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് അതായത് പ്രായപൂർത്തിയായ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് കൂടാതെ ഈ കാലത്ത് ഇവര് ജോലിക്ക് ഹാജരാകുമ്പോൾ ഇവർക്ക് റാപ്പിഡ് ടെസ്റ്റ് നടത്തിയിട്ട് വേണം ഇവരെ ജോലിക്ക് നടത്താൻ. അതുപോലെ ജോലിക്ക് പോയതിന് ശേഷം ആരോഗ്യരക്ഷാ പ്രവർത്തകരെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഒരു വിഭാഗമാണ് ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ. അവരെ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പും ജോലി വിട്ടു പോകുന്ന സമയത്തും അവരെ റാപ്പിഡ് ടെസ്റ്റ് വിധേയമാക്കുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് വരണം എന്നും കൂടെ എനിക്ക് നിർദ്ദേശിക്കാറുണ്ട്. കൂടാതെ ഇവരുടെ ഈ ടെസ്റ്റ് മാത്രം നടത്തിയ പോലെ ഇവരുടെ ആരോഗ്യരക്ഷ യഥാർത്ഥത്തിൽ നമ്മളുടെ ആരോഗ്യരക്ഷ തന്നെയാണ്. അതിന് കോർപ്പറേഷൻ അവരെ നമ്മൾ നിതാന്ത ജാഗ്രത പുലർത്താൻ മാനേജ്മെന്റിനോടൊപ്പം നമ്മളും അതിനകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യരക്ഷ പ്രവർത്തകരുടെ സന്ദർശനം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ അതിന്റെ റൊട്ടിൻ വഴിക്ക് തന്നെ നടക്കണമെന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിസര ശുചീകരണവും അതിന്റെ പിന്നെ ക്ലീനിങ് അവർ നടത്തുന്നുള്ള മോണിറ്റർ ചെയ്യാനുള്ള ചുമതലയും യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ ഏറ്റെടുക്കേണ്ടതാണ്. നിശാന്തിന്റെ അടുത്ത് ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുന്നു, നിങ്ങളുടെ മുഴുവൻ കൗൺസിലർമാരും ചെയ്യുന്ന വിമർശനത്തിനോടൊപ്പം നിങ്ങൾ ഗവേണൻസിന്റെ ഒരു റോളും കൂടെ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. കാരണം ബി ജെ പി ഇവിടെ മാത്രമല്ല, ഈ ഇന്ത്യയിലെ ഏതാണ്ട് പകുതിയിലധികം സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷിയാണ്, കേന്ദ്ര ഭരണകക്ഷിയാണ്, യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു രാജ്യത്തിന്റെ ഭരണനിലയാളുന്ന ഒരു പാർട്ടിയുമാണ്. അന്നേരം അവർ കഴിഞ്ഞ തിരുവനന്തപുരത്ത് ഒരു പക്ഷേ അടുത്ത് ബി ജെ പിക്ക് തന്നെ ഒരു ഭരണം കിട്ടിക്കൂടുന്നില്ല. നിങ്ങൾ ഒരു പക്ഷേ ഈ ഭരണം നിങ്ങൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൗൺസിലർമാരുടെ പ്രവർത്തനത്തിൽ നിന്ന് മറ്റവരെക്കാളും മികവുള്ള കൗൺസിലേഴ്സ് ബി ജെ പിയുടേതാണെന്നുള്ള ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അതിനുള്ള അവസരമാണ് ഈ പാൻഡമിക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു സുവർണ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിശാന്ത്, അതൊരു അതൊരു വലിയ കോംപ്ലിമെന്റ് ആണ്. കാരണം നമ്മൾ പ്രശ്നിക്കുന്നതിന് പകരം ആക്ഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാനും നേരത്തെ ചോദിച്ച അതേ സംശയമാണ് യഥാർത്ഥത്തിൽ ശ്രീ എസ് ജോർജ് കുട്ടിയും ചോദിച്ചത്. കാരണം കോർപ്പറേഷൻ ഭരണത്തിൽ നിർണായകമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഭൂരിപക്ഷമുള്ള പാർട്ടിയാണ്, മുന്നണിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ബി ജെ പിക്ക് ഇതിനകത്ത് നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇപ്പോ മേയർ കെ ശ്രീകുമാറാണ്, അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയർ രാഹി രവികുമാറാണ്, പാളയം രാജനാണ് അവിടെ ഉള്ളത് എന്നൊക്കെ ഉള്ളത് കൊണ്ട് ബി ജെ പിക്കാർ അങ്ങോട്ട് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. നമ്മളെല്ലാവരും ഒത്തുപിടിച്ചാൽ മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. അവിടെ ഈ പറഞ്ഞതുപോലെ ഇനി കൗൺസിലർമാർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനോട് തികഞ്ഞ ഒരു അവഗണന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ഉത്തരം പറയേണ്ടുന്ന ബാധ്യത കോർപ്പറേഷന്റെ ഭരണാധികാരികൾക്കുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യവുമുണ്ട്. നിഷാദ്, സാറ് നേരത്തെ പറഞ്ഞ ആ വിലയിരുത്തലിന് നന്ദി.
അതോടൊപ്പം തന്നെ ഈ നമ്മുടെ എന്താ പറയാ ഈ നമ്മുടെ പ്രതിപക്ഷമാണെന്നുള്ള രീതിയിൽ നമ്മുടെ നമ്മൾ ചെയ്യേണ്ട കടമയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ പ്രതിപക്ഷ സംഘടന എന്നുള്ള രീതിയിലുള്ള നമ്മുടെ കടമ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അല്ലാതെ സർക്കാരിനെ വിമർശിക്കുക അല്ലെങ്കിൽ കോർപ്പറേഷനെ വിമർശിക്കുക എന്നുള്ളതല്ല. നമ്മൾ നമ്മുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു. ഇത് വരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ച് സർക്കാരിന് കോർപ്പറേഷന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കോർപ്പറേഷന്റെ അടുത്ത് ഈ മേയറുടെ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പോലും നടപടിയെടുത്തില്ല, അതിനെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ നടപടിയെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനത്തിൽ ഒരു പത്രപ്രവർത്തകരെ ഒരു ചോദ്യം ചോദിക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ നിമിഷങ്ങൾക്കകമാണ് ആ ഈ നടപടി എടുക്കുന്നത്. അപ്പൊ അതുവരെ എന്തുകൊണ്ട് ഈ നടപടി എടുത്തില്ല? അതിന് മുമ്പ് ഇവിടെ എത്ര രാഷ്ട്രീയ പാർട്ടികൾ, എത്ര സംഘടനകൾ, വ്യക്തികൾ ഇവരൊക്കെ ഈ ഇതിനെതിരെ എതിരെ വന്നിട്ടും ഈ നടപടി എടുക്കാതെ എന്തുകൊണ്ട് വൈകി എന്നതാണ് നമ്മുടെ ചോദ്യം. അല്ലാതെ നമ്മൾ നഗരസഭയെ വിമർശിക്കുകയോ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ മോശമായി കാണുകയോ ഒന്നുമില്ല. നമ്മളും ഒക്കെ ചേർന്നത് തന്നെയാണ് നഗരസഭ, ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ചേർന്ന് തന്നെയാണ്. പക്ഷേ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ, അധികാരത്തിലിരിക്കുന്ന മുന്നണി എന്നുള്ള രീതിയിൽ ആ മുന്നണിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പിയെ പോലുള്ള ബി ജെ പി പോലുള്ള സംഘടനകൾ അത് ചൂണ്ടിക്കാണിച്ചത്. ആ ചൂണ്ടിക്കാണിച്ചതിനെയാണ് നേരത്തെ ജോർജ് സാറ് പോലുള്ള സാറിന്റെ അംഗീകാരം നമുക്ക് കിട്ടിയത്. നമ്മൾ അത്ര ആക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പ്രതിപക്ഷം ഈ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഭരണപക്ഷം അത് നടപ്പിലാക്കണം, അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്തേണ്ട ചുമതല ഭരണപക്ഷത്താണ്. അവിടെയാണ് തിരുത്തൽ ആവശ്യം, അവിടെയാണ് നമുക്ക് സംശയങ്ങൾ ഉളവാക്കുന്നത്. നേരത്തെ ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, ആ ചോദ്യങ്ങളൊക്കെ പ്രസക്തമാവുന്നത് ആ ജോർജ് സാറിന്റെ ആ കമന്റിലാണ്. അതായത് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ച ആ പ്രശ്നങ്ങൾ ഇതുവരെയും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഒട്ടിച്ചത് കൊണ്ട് മാത്രമാവുന്നില്ല, ആ നോട്ടീസ് ഒട്ടിപ്പിൽ പോലും ചില പാകപ്പഴകൾ ഉണ്ട് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയും പ്രതിപക്ഷ കക്ഷിയും എന്നുള്ള രീതിയിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശ്രീ ബാലരാജൻ, നമുക്ക് എന്തായാലും ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇപ്പോൾ നിഷാന്ത് ചൂണ്ടിക്കാട്ടിയ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഈ സംശയം ഉണ്ടാകുന്നത് അതൊക്കെ കൊണ്ടാണ് നമ്മൾ വൈകുന്നു നടപടിയെടുക്കാൻ. ഇത്തരം ഒരു ഘട്ടത്തിൽ അങ്ങനെ നടപടിയെടുക്കാൻ ആരുടെയും മുഖം നോക്കി നടപടിയെടുക്കേണ്ടുന്ന ഒരു സാഹചര്യമില്ല. അങ്ങ് പറഞ്ഞത് ശരിയാണ്, ആരെയും ആരോടും ഒരു മമതയും കാട്ടണ്ട. നമ്മുടെ റോഡരികിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ആൾ മുതൽ നാലാം നിറയിലെ ഹൈപ്പർ മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന രാമചന്ദ്രാസ് വരെ ഒരേ കണ്ണിൽ തന്നെ കാണേണ്ടുന്ന ഒരു സാമൂഹ്യ അവസ്ഥയിലാണ് നമ്മൾ ഉള്ളത്, ഇല്ലെങ്കിൽ അപകടകരമാകുന്ന സംഗതി. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രിയുടെ മറുപടി വേണ്ടി വന്നു നഗരസഭയ്ക്ക് നടപടിയെടുക്കാൻ എന്നുള്ളതാണ് സംശയത്തിന് ഇട നൽകുന്ന ഒരു കാര്യം. അത് ന്യായമായ സംശയമാണ്. ആ അത്തരത്തിൽ നമ്മൾ വൈകിപ്പോയെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ഒരു വൈകൽ ഉണ്ടാകരുത് എന്നുള്ളൊരു ജാഗ്രത കൂടി വേണം നഗരസഭയ്ക്ക്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷത്തിന്റെ കത്ത് കിട്ടാനോ അല്ലെങ്കിൽ അവരാരെങ്കിലും ആവശ്യപ്പെടാനോ ഒന്നും നഗരസഭ കാത്തു നിന്നിട്ടില്ല. ശ്രീ നിഷാദിന്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടെ ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറും യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും നഗരസഭ മേയറും മറ്റ് ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒക്കെ ഉൾപ്പെടുന്ന ആൾ പാർട്ടി സംവിധാനത്തിൽ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നു. തൊട്ടടുത്ത ദിവസത്തിലേക്ക് നമ്മൾ നടപടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കോർപ്പറേഷൻ നടപടി സ്വീകരിക്കുമ്പോൾ മുനിസിപ്പൽ ആക്ടുമായി ബന്ധപ്പെടുത്തുന്ന നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന്റെ ഹെൽത്ത് വിഭാഗത്തെ ചുമതല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് താൽക്കാലികമായി ഒരു നോട്ടീസ് കൊടുത്ത് ഇപ്പോൾ അവിടെ നോട്ടീസ് കൊണ്ട് കൊതിച്ചു ആ സ്ഥാപനത്തിൽ അതിൻ്റെ ഉടമയ്ക്ക് അത് രേഖാമൂലമുള്ള നോട്ടീസ് അതിൻ്റെ തൊട്ടു പിന്നാലെ പോകും. ആ സ്ഥാപനത്തിൽ എതിരെ നടപടി ഞാനൊന്ന് ഇടപെട്ടുണ്ട് ശ്രീ ബാലരാജൻ, വേറൊന്നുമല്ല ആ നടപടിയിൽ വിശദീകരിച്ചോളൂ. എന്റെ ഒരു സംശയം, ഒരു ഈ ഈ രാമചന്ദ്രനെതിരെയും പോത്തീസിനെതിരെയും നടപടി എടുക്കണമെങ്കിൽ ഒരു ആൾപാർട്ടി മീറ്റിംഗ് വിളിക്കേണ്ട അവസ്ഥയുണ്ടോ? എല്ലാവരുടെയും എന്നാൽ പിന്നെ ഞങ്ങൾ നോട്ടീസ് കൊടുത്തേക്കാം. ഞാൻ പറയുന്നത് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് വലിയ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടവരാണ്. നമുക്ക് രാഷ്ട്രീയമായി മുന്നോട്ട് പോകുന്ന ഒരു അവസരത്തിൽ സാമ്പത്തികമായ സഹായം ഒക്കെ അത് എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. പക്ഷെ അത്തരത്തിൽ അങ്ങനെ ഒരു കോൺസെൻസസ് ഉണ്ടാക്കിയിട്ടാണോ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥാ വിശേഷത്തിൽ നടപടികളിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. ഹലോ, കേൾക്കാം, പറഞ്ഞോളൂ ശ്രീ പാലരാജൻ. അപ്പൊ ഇതിനിടയിൽ അവിടെ ഒരു ആൾ പാർട്ടി മീറ്റിംഗ് കൂടി മാത്രമല്ല നമുക്ക് ഇതിന്റെ നടപടി സ്വീകരിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ള അർത്ഥത്തിലല്ല ഞാനത് ചോദിച്ചത്. അവിടെ
नगर इतना प्रवणता एल स्थापना स्वीक कॉर्पोरेशन मोटू अवे स्थापना बाधिक साचर्यम नमें मिल कॉर्पोरेशन ई कोविड 19 बवर्त अवे पोवर तीरमानो आ तीन एल उको एल श्रद्धेलपो नगर नगर आगर नमस्थान नगर नील विविध इंडिया आई जाग्रतवशाल कई विचय अवे कॉर्पोरेशन चूं काटी अब जाग्रत आवर्ती पर अब ना चूं का प्रसक्त कुछ विषय अक्त मेरे ल पक्षे अब पुली इन दिवस नमक का साधी विश्वास आश्वास चौदह उत्तर किटी अहचर्य मुख्यमंत्री प्रधानपेटरेशन भरण निर्वहण परिचय सपन्न व्यक्ति अद्हति उपदेश पलपे संबंध वाले निर्णायक भरण संविधान अब आने व्यक्ति അദ്ദേഹം അത് ശ്രദ്ധിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു എന്തായാലും നമ്മൾ ഡെപ്യൂട്ടി മേയർ ഇതിനകത്ത് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ രോഗബാധ സംബന്ധിച്ച് ഇപ്പോൾ ചാലയിലൊക്കെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് അവലോകന യോഗം ഉണ്ട് എന്നുള്ളതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചതാണ് ശ്രീ ജോർജ് കുട്ടി സാർ നമുക്ക് അവസാനിപ്പിക്കാം അതായത് പാളയൻരാജനോടും ആ നിശാന്തിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഒരു സ്ട്രോങ് മെസ്സേജ് ഈ നിശാന്തിന്റെ ഇപ്പോഴത്തെ ഇത്രയും നേരം പറഞ്ഞിരുന്നത് എനിക്ക് മനസ്സിലായത് ഇപ്പോഴുള്ള ആ ഭരണകൂടത്തിൽ നിന്ന് ഭരണ സമിതിയിൽ നിന്ന് ആ ഒരു സ്ട്രോങ് മെസ്സേജ് യഥാർത്ഥത്തിൽ ഇനിയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലഭിക്കണം അതായത് അവരിൽ നിന്ന് ഒരു ഫൈൻ അടയ്ക്കാനെങ്കിലും ഈ ഒരു ഉത്തരവ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ബാക്കിയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു നല്ല സന്ദേശമാകുമെന്ന് തോന്നുന്നു അതിനെ കുറിച്ച് കൂടെ ഒരു തീരുമാനം അവരിൽ നിന്ന് ഉണ്ടാകുമെങ്കിൽ വളരെ നന്ന് എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് അവസാനിപ്പിക്കുമ്പോൾ നിശാന്ത് ഈ പറഞ്ഞതുപോലെ ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഞങ്ങൾ മലയാളം എക്സ്പ്രസ് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ പേര് പറഞ്ഞു തന്നെ വാർത്തയായി നൽകിയിരുന്നു അത് നന്നായി തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തിരുന്ന ഒരു കാര്യമാണ് പലരും പേര് പറയാൻ നിൽക്കുന്നു മാധ്യമങ്ങൾ പലരും അരപ്പേജ് പരസ്യം കിട്ടുമ്പോൾ രാമചന്ദ്രൻ എന്നുള്ള പേര് അല്ലെങ്കിൽ പോത്തീസ് എന്നുള്ള പേര് നൈസിന് വെട്ടിമാറ്റി പ്രമുഖ സ്ഥാപനമാക്കി മാറ്റുമ്പോൾ നമ്മുടെ പ്രസ് റിലീസിൽ പോലും സർക്കാരിന്റെ പ്രസ് റിലീസിൽ പോലും അത് നഗരത്തിലെ പ്രധാനപ്പെട്ട വസ്ത്രവ്യാപാരശാല എന്നൊക്കെ ആയി മാറുന്ന സ്ഥിതിവിശേഷമുള്ള നാട്ടിൽ നമ്മുടെ ആളുകൾക്ക് ജാഗ്രത കൊടുക്കാൻ നമ്മളൊക്കെ തന്നെ ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ് ആ നിലയ്ക്ക് നിഷാന്തും ജോർജ് കുട്ടി സാറും വളയം രാജനും ഒക്കെ എടുക്കുന്ന ആ മുൻകൈകൾ അത് നമ്മുടെ നഗരത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നുകൂടിയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി